16 രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞ കൊറോണ വൈറസ് 18,000-ൽ പരം ആളുകളുടെ ജീവനാണ് ഇതിനോടകം തന്നെ കവർന്നത്. ഓരോ രാജ്യവും സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ മുൻനിർത്തി ഇതിനോടകം തന്നെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വൈറസ് വ്യാപനം തടയാനായി ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഇതിനകം ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ 1,000-ലധികം പേരിൽ രോഗം സ്ഥിരീകരിച്ചിട്ടും പാകിസ്ഥാനിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കാതിരിക്കുകയാണ് ഇമ്രാൻഖാൻ സർക്കാർ ചെയ്യുന്നത്. ഇതുവരെ കൊറോണ വൈറസ് ബാധ മൂലം 7 സർക്കാർ രേഖകൾ പ്രകാരം പാകിസ്ഥാനിൽ മരിച്ചത്. കൊറോണ വലിയ ആഘാതം സൃഷ്ടിച്ച ഇറാനിൽ നിന്നെത്തിയവരിൽ നിന്നാണ് പാകിസ്ഥാനിൽ രോഗം പടർന്നത്. സിന്ധു പ്രവിശ്യയിലാണ് ഏറ്റവും അധികം കോവിഡ് ബാധിതരുള്ളത്. 400 പേർക്ക് ഇവിടെ വൈറസ് ബാധിച്ചിട്ടുണ്ട്. കിഴക്കൻ പ്രവിശ്യയിലെ പഞ്ചാബിൽ 296 പേർക്കും ഖൈബർ പഖ്ത്വാൻക്വായിൽ 78 പേർക്കും ബലൂചിസ്ഥാനിൽ 110 പേർക്കും ഇസ്ലാമാബാദിൽ 15 പേർക്കുമാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിലവിൽ സിന്ധു പ്രവിശ്യയിൽ മാത്രമാണ് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യവ്യാപകമായി കർഫ്യൂ പ്രഖ്യാപിച്ചാൽ അത് പാകിസ്ഥാന്റെ സമ്പദ്ഘടനയ്ക്ക് വലിയ ആഘാതം സൃഷ്ടിക്കുമെന്നാണ് ഇമ്രാൻഖാന്റെ നിലപാട്. രാജ്യത്തിന്റെ 25% ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. ലോക്ക്ഡൌൺ രാജ്യവ്യാപകമാക്കിയ കൂലിത്തൊഴിലാളികൾ, ദിവസവേതനക്കാർ, തെരുവ് കച്ചവടക്കാർ എന്നിവർ എങ്ങനെ ജീവിക്കുമെന്നും ഇമ്രാൻഖാൻ ചോദിക്കുമ്പോഴും സമ്പദ്ഘടനയെ മുൻനിർത്തി രാജ്യം ഒന്നടങ്കം ഇല്ലാതാക്കുന്ന പ്രവർത്തനമാണ് ഇമ്രാൻഖാൻ സർക്കാർ കൈക്കൊള്ളുന്നത്. അതേസമയം പാകിസ്ഥാൻ ജനതയ്ക്ക് ഇപ്പോഴും കൊറോണ വൈറസ് വ്യാപനത്തിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ലെന്ന് അവരുടെ മുൻ ക്രിക്കറ്റ് താരം ഷോയിബ് അക്തർ തന്നെ വെളിപ്പെടുത്തുന്നു. ജനങ്ങളോട് വീടുകളിലിരിക്കുവാനും പുറത്തിറങ്ങരുതെന്നും സർക്കാർ നിർദ്ദേശം നൽകുമ്പോഴും പലർക്കും ഇതൊരു അവധിക്കാലം പോലെയോ വിനോദയാത്ര പോലെയോ ആണെന്നാണ് ഷോയിബ് അക്തർ പറയുന്നു. സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാവുകയുമെന്നും അക്തർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പാകിസ്ഥാനിൽ ഇതുവരെ 875 പേർക്കാണ് COVID-19 സ്ഥിരീകരിച്ചത്. ഇതിൽ 6 മരണത്തിന് കീഴടങ്ങിക്കഴിഞ്ഞു. രാജ്യത്ത് ആഭ്യന്തര വിമാന സർവീസ് വ്യാഴാഴ്ച മുതൽ റദ്ദാക്കുമെന്ന് വ്യോമയാന വക്താവ് ബുധനാഴ്ച അറിയിച്ചിരുന്നു. അന്താരാഷ്ട്ര വിമാന സർവീസുകളും തീവണ്ടി ഗതാഗതവും നേരത്തെ നിരോധിച്ചിരുന്നു. എന്തായാലും പാകിസ്ഥാൻ സർക്കാരിന്റെ ഇപ്പോഴത്തെ നടപടി രാജ്യത്തെ ഭീകര പ്രവർത്തനങ്ങളെ വളർത്തുന്നത് പോലെ തന്നെ വൈറസ് വ്യാപനവും വളർത്തുമെന്നതിൽ സംശയമില്ല. വെബ് ഡെസ്ക്, തത്തുമൈ ന്യൂസ്.